ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എംഫോട്ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഡ്രോൺ വീഡിയോ ആണ്. ഡ്രോൺ എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോ ഇത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഡ്രോൺ തന്നെയാണ്. നേരെ വർക്ക്ഷോപ്പിലേക്ക് പോയാലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു പി വി സി പൈപ്പാണ്, 3/4 inch പി വി സി പൈപ്പ്. അത് നമുക്ക് ഏകദേശം ഒരു 37 cm നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ 37 cm തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മള് ഏകദേശം ഒരു കണക്കെടുത്തപ്പോ 37 എടുക്കാന്ന് വിചാരിച്ചെടുത്തേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മള് അതുപോലെ തന്നെ ഒരു പീസ് കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോ പി വി സി പൈപ്പുകൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നീളം സെയിം ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരെണ്ണം നീളം കൂടുതലും നീളം കുറവും വരാത്ത രീതിയിൽ. അതിനുശേഷം നമ്മൾ ഈ രണ്ട് പൈപ്പുകളും കൃത്യം നടുക്ക് വെച്ച് കട്ട് ചെയ്യണം. ഇപ്പൊ ഞാൻ ഈ കൈ അളവ് വെച്ച് കട്ട് ചെയ്തെങ്കിലും സ്കെയിലൊക്കെ വെച്ച് അളന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്കൊരു ടി ജോയിന്റ് എടുക്കണം. 3/4 inch തന്നെ ടി ജോയിന്റ് എടുത്തിട്ട് ഇതേപോലെ നമ്മൾ ഒരു പൈപ്പ് രണ്ടായിട്ട് കട്ട് ചെയ്തിരുന്നു, അത് നമ്മൾ ഇതേപോലെ വെക്കുക. അതിന്റെ ഇടയിൽ ചെറിയൊരു പീസ് പി വി സി പൈപ്പ് കൂടി കയറ്റിയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു പെയർ നമ്മൾ സെറ്റ് ചെയ്തു. ഇതേപോലെ തന്നെ നമുക്ക് രണ്ട് പെയർ ഉണ്ടാക്കി എടുക്കണം. ഇനി ചെയ്യാനുള്ള പണി ഇതിനെ നടുക്ക് വെക്കാനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ആ 37 cm ഒരു പൊടിക്ക് കൂടുതലായിട്ട്, അത് സെയിം ആയാലും കുഴപ്പമില്ല, ഏകദേശം അത്രയും നീളത്തിൽ നമ്മൾ രണ്ട് പി വി സി പൈപ്പുകൾ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ടും കണക്ട് ചെയ്തു. ഇനി നമുക്കൊരു 4 T-joint കൂടി വേണം. 3/4 inch തന്നെയാണ് അത്. നമുക്ക് ഇതിന്റെ 4 മൂലയ്ക്കും കയറ്റി വെക്കാം. ഇനി നമുക്കിത് ഗ്ലൂ ചെയ്യേണ്ട ഒരു പരിപാടിയുണ്ട്. കാരണം ഇത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണമെങ്കിൽ നമുക്കിപ്പോൾ ഫ്ലക്സ് ഒക്കെ ഒട്ടിക്കുന്ന ഒരു ഗമ്മാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഫെവിക്യുക്ക് യൂസ് ചെയ്യാം, ഒരുവിധം നല്ല പവറുള്ളത്, അല്ലെങ്കിൽ സ്റ്റാർ ബോണ്ടോ അങ്ങനെ ഏതെങ്കിലും ഗം യൂസ് ചെയ്യാം. ഇനി നമുക്കൊരു 3/4 inch ക്യാപ്പ് കൂടെ വേണം. അത് നമുക്ക് ടി ജോയിന്റിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പി വി സി പൈപ്പിന്റെ പീസ് കൂടി എടുത്ത് വെച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ള പണി ഈ നമ്മുടെ ക്യാപ്പ് നമ്മൾ എടുത്തിരുന്നത് അതിന്റെ മുകൾ ഭാഗം നമുക്കൊന്ന് ഉരച്ച് നല്ല സ്മൂത്ത് ആക്കി എടുക്കണം. കാരണം അതിലെ ലെറ്ററുകളും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഒരുവിധം പ്ലെയിൻ സർഫസ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ രണ്ട് ഹോൾ ഇട്ടു. ഈ രീതിയിൽ നമ്മൾ 4 ക്യാപ്പുകൾ എടുത്ത് ഹോൾ ഇട്ട് എടുത്തിട്ടുണ്ട്. സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോൾ ഇട്ടത്. ഈ ഒരു മോട്ടറാണ് നമുക്ക് ആ ക്യാപ്പില് സ്ക്രൂ ചെയ്ത് വെക്കേണ്ടത്. ഇത് സാധാ മിനി മോട്ടർ അല്ല, ബ്രഷ്ലെസ് മോട്ടറാണ്. അതായത് നമുക്ക് ഡ്രോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ ഹൈ ആർ പി എമ്മിൽ കറങ്ങും, നല്ല പവറാണ്, അങ്ങനെ കുറെ പ്രത്യേകതകളുള്ള മോട്ടറാണ്. ഇനി നമുക്ക് ഈ ക്യാപ്പില് ഇത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. ആദ്യം ഇതിന്റെ സ്റ്റാൻഡ് നമ്മൾ ഊരിയെടുത്തിട്ടാണ് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോ ഏകദേശം സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ, അതായത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിവ് കൂടാത്ത രീതിയിൽ നമുക്ക് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ ഒരു സൈഡ് ടൈറ്റ് ആക്കാതെ രണ്ട് സൈഡും പതിയെ പതിയെ ടൈറ്റാക്കി കൊണ്ടുവന്നാൽ നമുക്ക് ഏകദേശം നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും, ഒരു സൈഡ് ചരിവില്ലാത്ത രീതിയിൽ. ഇനി നമുക്ക് ഇത് പി വി സി പൈപ്പ് വെച്ച് ഇറക്കി വെക്കാം. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇറക്കി വെച്ചു. ഇതേപോലെ തന്നെ നമുക്ക് 4 സൈഡും ഇറക്കി വെക്കേണ്ടതുണ്ട്, അതായത് 4 സെറ്റ് നമുക്ക് ഉണ്ടാക്കി എടുക്കണം. ഇനി നമുക്ക് ഈ സ്റ്റാൻഡിന്റെ മുകളിൽ മോട്ടർ വെച്ചിട്ട് അവിടെ ഒരു സ്ക്രൂ നമുക്ക് ടൈറ്റ് ചെയ്യാനായിട്ട് കിട്ടും. ഈ മോട്ടർ നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ആ സ്ക്രൂ നമുക്ക് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ടൈറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ മോട്ടർ ആ സ്റ്റാൻഡിൽ നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. അപ്പൊ നമ്മൾ 4 മോട്ടറും അതേപോലെ ടൈറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിതിൽ ലീഫ് സെറ്റ് ചെയ്യണം. ഇത് ഓൺലൈൻ തന്നെ വാങ്ങുന്ന ലീഫാണ്, ഡ്രോണിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ലീഫാണ്. അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ലീഫ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര പെർഫെക്ഷൻ കിട്ടില്ല. അപ്പൊ നമ്മൾ ഡ്രോണിന് വേണ്ടി എപ്പോഴും ചെയ്യുമ്പോൾ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങി തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറെ ടൈം എടുക്കും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇത്ര നീളം നമ്മൾ കറക്കി ചുറ്റിയെടുത്താലേ ഇത് ടൈറ്റ് ആക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് 4 ലീഫുകൾ ഇതിൽ സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ 4 ലീഫും സെറ്റ് ചെയ്തെടുത്തു. ഇനിയാണ് നമുക്ക് ഒരു ഒരു ഷീറ്റ്, അതായത് കാർഡ്ബോർഡോ അല്ലെങ്കിൽ ഇത്തിരി കട്ടിയുള്ള എന്തെങ്കിലും മെറ്റീരിയൽ നമ്മൾ ഡ്രോണിന്റെ നടുക്കായിട്ട് സെറ്റ് ചെയ്യണം.
ഇത് സെറ്റ് ചെയ്യുമ്പോൾ ഒട്ടും ഷെയ്ക്ക് ഇല്ലാത്ത രീതിയിൽ അവിടെ ഇരിക്കാൻ പാകത്തിന് സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ ആദ്യം ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ ഷീറ്റ് വെച്ചത്. ഇനി നമുക്ക് നാല് വശത്ത് ഇത് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ സ്ക്രൂ ചെയ്ത സ്ഥലത്തൊക്കെ ഒന്ന് സോറി ഡ്രില്ലുകൊണ്ട് ഹോളിട്ട സ്ഥലത്തൊക്കെ ഒന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഷെയ്ക്ക് ഇല്ലാത്ത രീതിയിൽ നല്ല ഒട്ടിയിരിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം. ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന ഒരു സാധനത്തിന്റെ പേരാണ് ഫ്ലൈറ്റ് കൺട്രോളും പിന്നെ GPS. ഈ ഇതാണ് GPS കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മൾ നേരത്തെ ആ ഒട്ടിച്ചുണ്ടാക്കിയ പ്ലാറ്റ്ഫോമിൽ ഒട്ടിച്ചു വെക്കണം. ഈ ഒരു ഫ്ലൈറ്റ് കൺട്രോളിന്റെ പണി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഡ്രോണിന്റെ ലീഫുകളിലേക്ക് എത്ര RPM കറങ്ങണം അതൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു പണിയാണ്. അതായത് ഓരോ സൈഡും ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫ്ലൈറ്റ് കൺട്രോൾ എന്ന് പറയുന്ന സംഭവം യൂസ് ചെയ്യുന്നത്. ഇതാണ് ശരിക്കും ഡ്രോണിന്റെ ഹാർട്ട് എന്ന് പറയാം. കാരണം ഡ്രോൺ ബാലൻസ് ചെയ്ത് നിർത്തുക, അങ്ങനെ കുറെ പണി ഈ ഫ്ലൈറ്റ് കൺട്രോളറിനാണ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ GPS ഒരു മൊഡ്യൂൾ ഞാനിപ്പോൾ കാണിച്ചിരുന്നു. ഈ ഒരു സാധനം അത് വേറൊന്നിനുമല്ല, നമ്മളിപ്പോൾ ഡ്രോൺ പറത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള രീതിയിൽ സെറ്റ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് GPS ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ GPS ഈ കൺട്രോളർ വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഫ്ലൈറ്റ് കൺട്രോളർ കൃത്യം നടുക്കായിട്ട് ഒട്ടിച്ചു വെച്ചു. കാരണം ബാലൻസിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ആ ഫ്ലൈറ്റ് കൺട്രോളർ വയ്ക്കുന്നത്. അത് ഏകദേശം നടുക്ക് തന്നെയായിട്ട് ഇരിക്കണം. GPS മൊഡ്യൂൾ നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു റേഡിയോ കൺട്രോളർ ഉണ്ട്. അതിൻ്റെ റിസീവറാണിത്. റിമോട്ടിൽ നിന്ന് സിഗ്നലുകൾ പിടിച്ച് നമ്മുടെ ഫ്ലൈറ്റ് കൺട്രോളിലേക്ക് നൽകാനായിട്ടുള്ള ഒരു റിസീവറാണിത്. ഇത് ഏകദേശം നല്ല റേഞ്ച് വരുന്നതാണ്. കാണുമ്പോൾ ചെറുതാണെങ്കിലും ഏകദേശം ഒരു 3000 രൂപയോളം ഈ ഒരു കൺട്രോളറിന് വില വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വലിയ വയറും കൂട്ടം കാണുമ്പോൾ നിങ്ങൾ ഞെട്ടാൻ വഴിയുണ്ട്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ ഫ്ലൈറ്റ് കൺട്രോളറിൽ നിന്നും വരുന്ന സിഗ്നലുകളെ, അതായത് മോട്ടർ കറക്കാനുള്ള സിഗ്നലുകളെ നമുക്ക് മോട്ടോർ ഡ്രൈവർ IC വഴി മോട്ടറിലേക്ക് എത്തിക്കുന്നു. അതായത് ചെറിയ സിഗ്നലിനെ വലിയ സിഗ്നലായിട്ട് ആ മോട്ടറുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്കൊരു 4 പെയർ ഇതുപോലത്തെ കാണാൻ പറ്റും. ഈ 4 പെയറുകൾ 4 മോട്ടറിലേക്കുള്ളതാണ്. പിന്നെ ഈ ചെറിയ ഒരു 4 സെറ്റ് വയർ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ഫ്ലൈറ്റ് കൺട്രോളറിലേക്ക് കണക്ട് ചെയ്യാനുള്ള 4 വയറുകൾ. അതായത് 4 മോട്ടറിന് 4 വയർ, അത്രേ ഉള്ളൂ. ഇനി നമുക്കിത് 4 മോട്ടറുകളിലേക്ക് എത്തിക്കണം. ഓക്കെ, അപ്പൊ ഒരു 3 സെറ്റ് വയർ വെച്ചാണ് ഒരു മോട്ടറിന് വരുന്നത്. ഈ മോട്ടറിന് പൊലാരിറ്റി ഒന്നും അത്ര വരുന്നില്ല. പിന്നെ നമ്മൾ കറക്കി നോക്കുമ്പോൾ എന്തെങ്കിലും തിരിഞ്ഞ് കറങ്ങുന്നുണ്ടെങ്കിൽ മാത്രം 2 വയറുകൾ തമ്മിൽ ഒന്ന് മാറ്റി കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രോബ്ലേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഡ്രോണിന്റെ 4 മോട്ടറുകളിലേക്കും വയർ കൊടുത്തു. ഇനി നമ്മുടെ ഫ്ലൈറ്റ് കൺട്രോളറിലേക്ക് അതിന്റെ 4 വയറുകൾ കൊടുക്കാനുണ്ട്. അതായത് സിഗ്നലുകൾ മോട്ടറിലേക്ക് എത്തിക്കാനുള്ള വയറുകളാണിത്. അപ്പോൾ 4 വയറുകൾ നമുക്ക് ഫ്ലൈറ്റ് കൺട്രോളറിലും കൂടി കുത്തിവെക്കാം. നമുക്ക് ഡ്രോൺ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കുറച്ച് മൊഡ്യൂളുകൾ നമുക്ക് വാങ്ങിക്കേണ്ടി വരും. ഫ്ലൈറ്റ് കൺട്രോളർ, പിന്നെ നമ്മുടെ ബ്രഷ്ലെസ് മോട്ടർ, പിന്നെ റിസീവർ, പിന്നെ GPS നമുക്ക് നിർബന്ധമില്ല, എന്നാലും വേണ്ടി വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വേണം. പിന്നെ വേണ്ട മെയിൻ സംഭവമാണ് ബാറ്ററി. അതായത് ഈ ഡ്രോൺ കറങ്ങണമെങ്കിൽ ബാറ്ററി വേണം, ലീഫൊക്കെ കറങ്ങണമെങ്കിൽ. അപ്പം നമ്മൾ 12 വോൾട്ടിന്റെ ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കറണ്ട് കൂടിയ ബാറ്ററിയാണ്, അതാണ് ഇതിന്റെ പ്രത്യേകത. ഓക്കെ, അത് നമ്മൾ 2 സൈഡിലായിട്ട് ഒട്ടിച്ചു വെച്ച് ഒന്ന് ടേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബാറ്ററി ആയിട്ട് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രോൺ ആക്ടിവേറ്റ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. ആക്ടിവേറ്റ് ആയാലും ഇപ്പോൾ കറങ്ങി പൊന്തൊന്നുമില്ല, അത് നമ്മൾ റിമോട്ടിൽ കൺട്രോൾ ചെയ്താൽ മാത്രമേ അത് കറങ്ങി പൊന്തുള്ളൂ. ഇനി നമുക്ക് ഒരു ക്യാമറ കൂടി ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈക്കന്റെ H9R ക്യാമറയാണ് ഇപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കല്യാണ വീഡിയോസിനൊക്കെ നമുക്ക് ഇതുപോലത്തെ ഡ്രോണൊക്കെ വെച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ ഡ്രോണിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ഡ്രോണിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മള് ഒരു ക്യാമറയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെ പൊന്തുന്ന സമയത്ത്, പൊന്തി കഴിഞ്ഞാൽ പൊന്തുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനിയിപ്പോ നമുക്ക് ഇത് റിമോട്ട് കൺട്രോൾ വെച്ച് പൊക്കേണ്ട ഒരു പരിപാടി ഉണ്ട്. അപ്പൊ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സർഫസ് വേണം. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങനത്തെ ഒരു സർഫസ് തപ്പി ഇറങ്ങേണ്ട പണിപൊടി ഉണ്ട്. അപ്പൊ നമുക്ക് പോയാലോ. ഓക്കെ, അപ്പൊ നമ്മള് നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. അവിടെ നല്ല ടൈലൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പറക്കോ പറക്കില്ല എന്ന് കൂടി നോക്കി കഴിഞ്ഞാൽ ഓക്കെ ആയി. ഓക്കെ, അടിപൊളി. അപ്പോ സംഭവം പറന്നിട്ടുണ്ട് എന്തായാലും. ഇനിയിപ്പോ താഴെ വീണാലും കുഴപ്പമില്ല, ഒന്ന് പറന്ന് കണ്ടുവല്ലോ. അപ്പൊ പിന്നെ നമുക്ക് കുറച്ച് ഹൈറ്റിലേക്ക് പൊക്കി നോക്കാം. ഓക്കെ, പൊന്തുന്നുണ്ട്. ചെറിയൊരു കാറ്റുണ്ടെന്ന് തോന്നുന്നു. ഒരു സൈഡ് വലിവൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഡ്രോണ്. എന്തായാലും ഇനി ഇതില് വരുന്ന വീഡിയോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണം. ഒരു ക്യാമറ നമ്മൾ അതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എടാ, ഞാൻ പള്ളി എടുക്കണോടാ? ഓക്കെ, ഇപ്പോഴും ഡ്രോൺ ഒന്ന് സ്റ്റേബിൾ ആയിരിക്കുന്നേ, കാരണം അതിന്റെ ഫ്ലൈറ്റ് കൺട്രോളർ ഇപ്പോഴും ശരിക്കും ആക്ടിവേറ്റ് ആയിരിക്കുന്നേ. ഇതാണ് നമ്മള് അതിൽ സെറ്റ് ചെയ്ത് വെച്ച ക്യാമറയിൽ കിട്ടിയ വിഷ്വല്. അപ്പോ വിഷ്വലിന് നല്ല ക്വാളിറ്റി ഉണ്ട്, വലിയ ഷെയ്പ്പ് ഒന്നും ഇല്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു ലാൻഡിങ് പ്രോസസ്സും കൂടി ഉണ്ട്. സംഭവം തല്ലിപ്പൊളിയാണ്ട് നമുക്ക് താഴെ ലാൻഡ് ചെയ്യണമല്ലോ. അടിപൊളി. അപ്പോ ലാൻഡിങ്ങും കഴിഞ്ഞു. ഫ്രണ്ട്സ്, അപ്പോ ഇന്നത്തെ ഡ്രോൺ വീഡിയോ നമ്മൾ വിചാരിച്ചാൽ സക്സസ് ആയിരുന്നു. പൊന്തുന്നൊന്നും വിചാരിച്ചല്ലേ ഉണ്ടാക്കിയത്. അപ്പോ കുറെ സന്തോഷം കിട്ടാം. അപ്പോ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതിലും നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം ഇറ്റ്സ് മീ ജിയോ ജോസഫ് സൈനിങ് ഔട്ട്.